എന്തൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഡേ കെയറിൻ്റെ ലിപ് ബാം ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? നമ്മൾ അതിൽ കാസ്റ്റർ ഓയിൽ, ആൽമണ്ട് ഓയിൽ, ഒലീവ് ഓയിൽ, വൈറ്റമിൻ ഇ, അതുപോലെ തന്നെ ബീക്സ് വാക്സ്, ഷിയ ബട്ടർ, ബീട്രൂട്ടിൻ്റെ പൗഡർ, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാണ് നമ്മൾ ലിപ് ബാം ഉണ്ടാക്കുന്നത്. യാതൊരുവിധ കെമിക്കലോ പ്രിസർവേറ്റീവോ ഒന്നും നമ്മളതിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇന്നത്തെ കാലത്ത് ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നവരാണല്ലോ. അപ്പോൾ നമ്മളിത് പുറത്തുനിന്ന് വാങ്ങി യൂസ് ചെയ്യും, അതിൽ മാരകമായിട്ട് കെമിക്കൽ ചേർത്തിട്ടാണ് വരുന്നത്. അങ്ങനത്തേക്കൊക്കെ നമ്മൾ ഡേ കെയറിൻ്റെ ലിപ് ബാം യൂസ് ചെയ്തോളൂ കേട്ടോ. ചുണ്ടിലെ ഡ്രൈനെസ് മാറാനും ഡാർക്ക്നെസ് മാറാനൊക്കെ ബെസ്റ്റ് ഓപ്ഷനാണ് നമ്മുടെ ലിപ് ബാം. അതുപോലെ തന്നെ വായയിലായാലും അല്ലെങ്കിൽ കുട്ടികളെ വയറ്റിലേക്കായാലൊക്കെ യാതൊരു പ്രശ്നവും ഇല്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് മറ്റെവിടെ നിന്നും കിട്ടുന്നതിലേറെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് മറ്റാരുടെയും റേറ്റ് ചോദിച്ചിട്ട് മാത്രം നമ്മൾ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്താൽ മതി. എന്നാൽ നല്ല ക്വാളിറ്റിയിലുമാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. എപ്പോഴും സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു സാധനമാണ്. ഓക്കെ.